ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത് മുസ്ലിം രാജ്യങ്ങൾ ഒന്നടങ്കം അവരുടേതായ ഒരു അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ്. അതായത് മുസ്ലിം ജിഹാദികളുടെ നിയന്ത്രണത്തിലാണ് ഇന്ന് മുസ്ലിം രാഷ്ട്രങ്ങൾ അടക്കം എന്ന് പറയുന്നതാണ് പച്ചയായ പരമാർത്ഥം. കാരണം ചില ഭാഗത്ത് അവര് ഒളിഞ്ഞും തെളിഞ്ഞും അവരുടേതായ ശൈലി പുറത്ത് കാണിക്കുന്നത് ആരും ഇന്ന് അതിനെ വിമർശിക്കാൻ പോയിട്ട് സത്യം തുറന്നു പറയാൻ പോലും തയ്യാറാവില്ല, ഭയമാണ്. അപ്പൊ അത് കൂടുതലായി വ്യാപിച്ചിരിക്കുന്നത് ഭാരതത്തിലാണ്. അപ്പൊ ഇവിടെ ഹമാസ തീവ്രവാദികൾക്ക് എന്തുമാവാം, അവരെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം തിരിച്ചടി കിട്ടുമ്പോ ഇരവാദവുമായി വരുമ്പോ അവരെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെ അവരെ പിന്തുണയ്ക്കാൻ 58 മുസ്ലിം രാജ്യങ്ങളിലെ ബഹുഭൂരിപക്ഷവും തയ്യാറാണ്. ആ ഭീകരന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ തയ്യാറാണ് ഒളിഞ്ഞും തെളിഞ്ഞും. അവിടെ വരുമ്പോ മനുഷ്യാവകാശവും മറ്റു പല കാര്യങ്ങളും അവർക്ക് വ്യക്തമാക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവും. ഭാരതത്തിലെ അവസ്ഥയും അത് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തില് നാം കണ്ടതാണ് മലപ്പുറം ജില്ലയില് എന്താണ് അവിടുത്തെ തീവ്രവാദിക്ക് നേരിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അയാളെ ക്ഷണിച്ചു വരുത്തുന്നു മലപ്പുറത്തേക്ക്. എന്നിട്ട് പറയുന്നു ബുൾഡോസർ വെച്ച് ഇവിടുത്തെ ഹിന്ദുത്വവാദികളെ മുഴുവൻ മൂടോടെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അല്ലെ അത് തെറ്റേ എന്ന് പറയുവാൻ ഇവിടുത്തെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയവാദികളോ അല്ലെ ഇവിടുത്തെ നിഷ്പക്ഷപതികളായിട്ടുള്ള ആളുകളോ, മുസ്ലിം സമൂഹത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയ ധാരാളം നിഷ്പക്ഷപതികളുണ്ടെന്നാണ്. പക്ഷെ അവരാരും ഇവരെ കുറ്റപ്പെടുത്തുവാനായിട്ട് തയ്യാറല്ല. അതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? അവർക്ക് എന്തുമാവും എന്തുമാവും അവരെ. കാരണം എന്താണ്, നമ്മുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാല് MA ബേബി സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് രാജാ രവിവർമ്മയുടെ പേരിലുള്ള പുരസ്കാരം വാങ്ങാൻ ആരെയാണ് നിശ്ചയിച്ചത്? MF ഹുസൈനെയാണ്. MF ഹുസൈന് എന്താ അതിനുള്ള യോഗ്യത എന്തായിരുന്നു? ഹൈന്ദവ ദേവീ ദേവന്മാരെ വികൃതമായി പ്രതിഫലിക്കുക, നഗ്നയായ സീതാദേവിയെയും ലക്ഷ്മീദേവിയെയും പാർവതീദേവിയെയും നഗ്നയായ സീതാദേവിയെ ഹനുമാൻ തോളിൽ ചുമക്കുന്നത്. അപ്പൊ ഇത് ആലോചിച്ച് നോക്കണേ, ഇത് മുസ്ലിം രാജ്യങ്ങളിൽ പറ്റുമോ? മുസ്ലിം രാജ്യങ്ങളിൽ ഇത് നടക്കുമോ? വേണ്ട, കേരളത്തിൽ നടക്കുമോ? അപ്പോഴേക്കും പ്രവാചക നിന്ദ ആരോപിച്ച് ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പൊ ഇവിടെ പൊതുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്, ഇവരെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ലാത്ത തരത്തിലേക്ക് പതിയെ പതിയെ കഴിഞ്ഞ ഒരു 60 ഒരു 66 ചരിത്രത്തിൽ പതിയെ പതിയെ ഇത് കൊണ്ടുവരികയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഭാഗം പിരിഞ്ഞു പോയവരാണ്. അവരുടെ സംഘടിതമായ ശക്തിയെ സമ്മർദ്ദ തന്ത്രമാക്കി ഉപയോഗിച്ചുകൊണ്ട് ഭാരത സർക്കാരിനെയും ഭാരതത്തിലെ പ്രതിപക്ഷ പാർട്ടികളെയും നിലക്കി നിർത്തി അവർ കാര്യങ്ങൾ സാധിച്ചു കൊണ്ടുവരുന്നതായ സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. ഭരണഘടനാ ശില്പികള് ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഡോക്ടർ BR അംബേദ്കർജി ഭരണഘടനാ ശില്പിയാണ്. അദ്ദേഹം തയ്യാറാക്കിയ ഭരണഘടനയെ അട്ടിമറിച്ചത് ആർക്കു വേണ്ടി? അവിടെ ഭേദഗതി കൊണ്ടുവന്നത് ആർക്കു വേണ്ടിയായിരുന്നു? എല്ലാം തന്നെ ഇസ്ലാമിക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നതായ സ്ഥിതിവിശേഷം സൃഷ്ടിച്ചെടുത്തു. ബഹുമാനപ്പെട്ട ജവഹർലാൽ നെഹ്റു ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലം മുതൽ നമ്മൾ ആലോചിച്ച് നോക്കണം. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്തായാലും ശരി, രാജീവ് ഗാന്ധിയുടെ കാലത്തായാലും, ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നതിനു വേണ്ടി പോലും ഇസ്ലാമിക രാജ്യങ്ങളാണ് അതിനു വേണ്ടിയിട്ട് ഇപ്പോ ഗവൺമെന്റ് ഭാരത സർക്കാർ അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോണ്ട് കൊടുക്കുന്ന ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ മേഖലകളിലെ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചത്. പിന്നോക്ക വിഭാഗം, അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ദരിദ്ര നാരായണന്മാരായ ഹൈന്ദവ സമൂഹത്തോട് പറഞ്ഞു,
നിങ്ങൾക്ക് പ്രതിമാസം 8,500 രൂപ. മറ്റുള്ളവരോട് പറഞ്ഞു 1,00,000 രൂപ വർഷം തോറും. ആളുകൾ ക്യൂ നിൽക്കുകയാണ് ഇപ്പോ കോൺഗ്രസ് ഓഫീസുകളുടെ മുമ്പിൽ ക്യൂ നിൽക്കുകയാണ്, സ്ത്രീകളടക്കം ക്യൂ നിൽക്കുകയാണ്. കേരളത്തില് ഇപ്പൊ തൃശ്ശൂർ നമ്മൾ കാണുന്ന അട്ടി നടക്കുകയാണ്. എവിടെ നടക്കുന്നത്? കോൺഗ്രസ് ഓഫീസിലാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് എന്താണ്? രാഹുൽ ഗാന്ധിക്ക് മുൻപ്, രാജീവ് ഗാന്ധിക്ക് ശേഷം 10 വർഷം നമ്മുടെ നാട് ഭരിച്ച UPA കാലത്ത് അന്നും അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രഖ്യാപനം എന്തായിരുന്നു? മൻമോഹൻ സിംഗ് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ വിഭവ സമാഹരണത്തിന്റെ ആദ്യ പങ്ക് മുസ്ലിമങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ പിണറായി വിജയൻ എന്താണ് പറയുന്നത്? എല്ലാവിധ ആനുകൂല്യങ്ങളും വാരിക്കോരി കൊടുക്കുക, നമ്മൾ ആരാധനാലയങ്ങളുടെ കണക്കെടുക്കുക, പള്ളികൾക്ക് കൊടുക്കുന്നതിന് 1.5 രൂപയേ ഉള്ളൂ ഇലക്ട്രിസിറ്റി ചാർജ്, ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് അല്പം കൂടെ കൂടുതല്, ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് 1 യൂണിറ്റിന് 7.5 രൂപ വെച്ച് കൊടുക്കണം ഇലക്ട്രിസിറ്റി ചാർജസ്. പിന്നെ അവർക്ക് കൊടുക്കുന്ന സംവരണം ഇപ്പൊ ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്ന എവിടാണെന്നറിയോ? ഞാൻ ഇത് പ്രേക്ഷകരോട് സംവദിക്കുന്ന സമയത്ത് ഇടതു വലത് മുന്നണികളുടെ വ്യത്യാസമില്ലാതെ തന്നെ സംവരണ ആനുകൂല്യങ്ങൾ അട്ടിമറിച്ച്, ഇപ്പൊ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രമല്ല പിണറായി വിജയനെ മാത്രം പറയുന്നില്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തില് ഉമ്മൻചാണ്ടി ചെയ്ത എന്തായിരുന്നു? അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കെ അദ്ദേഹം ഭരണം കാലാവധി തീരാൻ പോകുന്നു, അത് കഴിഞ്ഞ് അടുത്ത മന്ത്രിസഭ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് ഞാൻ കാണാനിടയായത് മാതൃഭൂമി പത്രത്തിന്റെ 9-ാം പേജിലെ ഒരു ബ്ലോക്ക് പരസ്യം ഉണ്ടായിരുന്നു, സർക്കാരിന്റെ ഒരു വാർത്തയാണ്. എന്തായിരുന്നു അറിയാമോ? മുസ്ലിം റിസർവേഷൻ 4% കൂടി വർദ്ധിപ്പിക്കുന്നതിന് തീരുമാനിച്ചു, ആക്ഷേപമുള്ളവർ ജസ്റ്റിസ് ശിവരാജൻ അവറുകൾ, കേരള സംസ്ഥാന പിന്നോക്ക കമ്മീഷന്റെ ചെയർമാനായിട്ടുള്ള ജസ്റ്റിസ് ശിവരാജൻ മുമ്പാകെ ഹാജരാവണം. ഞാൻ നേരിട്ട് ഹാജരായതാണ്, ഇതിനെതിരായിട്ട് കമ്മീഷൻ മുമ്പാകെ ഹാജരായതാണ്. അന്ന് അവിടെ മതം മാറിയ ഒരു ക്രൈസ്തവ സഹോദരനായിരുന്നു IAS, ജെ സുകുമാരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ജെ സുകുമാരൻ IAS. അപ്പൊ ഈ ജെ സുകുമാരനെ സംബന്ധിച്ച് അന്വേഷിച്ച സമയത്ത് എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര് ജോസഫ് സുധാകരൻ എന്നാണ്. സുകുമാരൻ അല്ല, ക്ഷമിക്കണം, സുധാകരൻ, ജോസഫ് സുധാകരൻ എന്നാണ്. ജെ സുധാകരൻ IAS എന്നാണ് ബോർഡ് തൂക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമധേയം ജോസഫ് സുധാകരൻ. അദ്ദേഹവും ഞാനും കൂടെ ഒരു ദിവസം RDO കോടതിയിൽ വെച്ച് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് എന്നെ നല്ല ഓർമ്മയുണ്ടായിരുന്നു. അപ്പോ കമ്മീഷൻ മുമ്പാകെ പരാതി കൊടുക്കാൻ ചെന്നപ്പോ അകത്തേക്ക് കയറ്റത്ത് പോലും ഇല്ലായിരുന്നു, പക്ഷെ ജോസഫ് സുധാകരൻ അവിടെ സഹായിച്ചു. അദ്ദേഹം മെമ്പർ സെക്രട്ടറി ആയിരുന്നു ആ കമ്മീഷനില്. പ്രവേശനം കിട്ടി, വിശ്വഹിന്ദു പരിഷത്തിനോട് ആദ്യമുള്ള ചോദ്യം എന്തായിരുന്നു? വിശ്വഹിന്ദു പരിഷത്തിന് ഇതിനകത്തുള്ള ഇന്ററസ്റ്റ് എന്താണ്? ഈഴവ സമുദായത്തിൽ നിന്ന് ആരും തന്നെ SN ട്രസ്റ്റിന്റെ ഭാഗത്തുനിന്നോ SNDP യോഗത്തിന്റെ ഭാഗത്തുനിന്നോ ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് ആരും എത്തിയിട്ടില്ല. ഞാൻ അതിന് വിശദീകരണം, അപ്പൊ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ അതിനകത്ത് നിരന്തരമായി കേസ് നടത്തി അതിനകത്ത് ജോസഫ് സുധാകരനോട് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്, കാരണം അദ്ദേഹം കാരണമാണ് എനിക്ക് അവിടെ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതും അതിന്റെ വാദമുഖം ഉന്നയിക്കാൻ കഴിഞ്ഞതും. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് 4% എവിടുന്നാണ്? ഈഴവ സമുദായത്തിൻ്റെത്, OBC ഇതിന്റെ ഈഴവ സമുദായത്തിന്റെ 4% ഇളവ് ചെയ്തുകൊണ്ട് ആ 4% മുസ്ലിമങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഇനി ഞാൻ മറ്റൊന്ന് പറയുന്നത്, ഞാൻ പറയുന്നതിനെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ളത്, മാറാട് സംഭവം കഴിഞ്ഞ ഉടനെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ AK ആന്റണി അവറുകൾ, അദ്ദേഹം പരസ്യമായിട്ട് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് പത്രപ്രതിനിധികളടക്കം അദ്ദേഹത്തെ കണ്ട സമയത്ത് പറഞ്ഞത്, ചില സംഘടനകള്, ചില രാഷ്ട്രീയ പാർട്ടികള്, ചില മതവിഭാഗങ്ങള് അവരുടെ സംഘടിത ശക്തി അത് വളരെ സമ്മർദ്ദ തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് അനർഹമായത് നേടുന്നു. അപ്പൊ ആലോചിച്ച് നോക്കണം. അപ്പൊ ആ നേട്ടത്തിൽ വരുന്നുണ്ട്, അതിനൊന്നും ആരും ചോദ്യം ചെയ്യില്ല. ഇവരെന്ത് കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാൻ ഒരാൾ പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സാമാജിക വ്യവസ്ഥിതി ഇന്ന് മുസ്ലിം ഭീകരന്മാര്, ആ മുസ്ലിം സമൂഹം അതിന്റെ ബെനിഫിഷ്യറീസ് ആയതുകൊണ്ട് അവരതിനെ മുഴുവൻ ഇന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ന് കേരള ഗവൺമെന്റ് തുടങ്ങി വെച്ച സിവിൽ സർവീസ് അക്കാഡമി ഉണ്ട്. ആ സിവിൽ സർവീസ് അക്കാഡമിയിൽ എന്താണ് പറയുന്നത്? അതിലെ
50% സീറ്റ് മുസ്ലിമങ്ങൾക്ക് വേണ്ടി. അതുകൂടാതെ വരുന്ന ഒ ബി സിയിലെ 12% വേറെ വരും മുസ്ലിമങ്മങ്ങൾക്ക്. അപ്പൊ തീർച്ചയായിട്ടും 62% പോയി കഴിഞ്ഞ് ബാക്കിയാണ് ഈ രാജ്യത്തെ പട്ടികജാതിക്കാരനും പട്ടികവർഗീയക്കാരനും. അതിനുശേഷം വേണം ലത്തീൻ കത്തോലിക്കർ വരണം, നാടാർ ക്രിസ്ത്യാനി വരണം, അവശ ക്രിസ്ത്യാനി വരണം, ഇങ്ങനെ പല ഇതിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഹിന്ദുവിനെ ഇവിടെ ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ട ഒരു ഒറ്റ മിനിറ്റോട് ഏറെ ബഹുമാനനായ ബൈജു എനിക്ക് തരണം. ഇതിന്റെ ആധികാരികത അല്ലെങ്കിൽ ഇതിന്റെ അടിത്തറയൊന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുവരുന്നത് എവിടേക്ക് ഫോക്കസ് ചെയ്യുന്നു? ഇതെല്ലാം തന്നെ ഇവരുടെ സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ നേടിയെടുത്ത് നേടിയെടുത്ത് കൊണ്ടുവരികയാണ്. പിണറായി വിജയനെ ഇന്ന് എന്താ പറയുന്നത്, കൂച്ചുവെല്ലാം ഇട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് ശരി. അയാളും ഇതുപോലെ ചെയ്യുകയാണ്. അപ്പൊ ഇതെല്ലാം കൊടുത്തു കഴിയുന്ന ഉടനെ അവർക്ക് എന്താണ് അവരുടെ ലക്ഷ്യം? ഈ രാജ്യത്തെ, ഈ നാടിനെ ഒന്നുകിൽ ഭാരതത്തിന്റെ ഭരണം അവർക്ക് കിട്ടിയില്ല എങ്കിൽ ബ്യൂറോക്രസിയെ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിൽ, ബ്യൂറോ എന്ത് സർക്കാർ തീരുമാനിച്ചാലും ബ്യൂറോക്രാറ്റ്സ് ആണ് അത് നടപ്പിലാക്കേണ്ടത്, അത് ഞങ്ങൾ തീരുമാനിക്കുന്നത് മാതിരിയെ പോവുകയുള്ളൂ. ജുഡീഷ്യറി ഞങ്ങൾ നിയന്ത്രിക്കും, അതിനായിട്ട് ഞങ്ങൾ അടുത്ത 30 വർഷത്തേക്ക് വേണ്ട ബജറ്റ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. 2047 ഇവിടെ ഇസ്ലാമിക രാജ്യമാക്കും, അല്ലെ ഇസ്ലാമിക സംസ്ഥാനമാക്കും, ഭാരതത്തെ ഇനി വെട്ടിമുറിക്കാൻ കഴിയില്ല എന്നും ആരും ചിന്തിക്കേണ്ട. അതിനുകൊണ്ടാണ് കട്ടിംഗ് ഓഫ് ദ സൗത്ത്. അതിനിവിടുത്തെ മാധ്യമങ്ങളില് നല്ലൊരു പങ്കില്ലേ കട്ടിംഗ് ഓഫ് ദ സൗത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്? 24 News എല്ലാവരുടെയും നമ്മൾ കണ്ടതാണ്. അവര് തന്നെ ഒരു സെമിനാർ എറണാകുളത്ത് സംഘടിപ്പിച്ചതും ഒക്കെ ഇവിടുത്തെ ജനത, ഈ രാജ്യത്തെ ദേശീയ ജനത മറന്നിട്ടില്ല. അപ്പൊ കട്ടിംഗ് ഓഫ് ദ സൗത്ത് കേരളം, അതേപോലെ തന്നെ മലപ്പുറം എന്നെ കൂടെ ചേർത്ത് വേറൊരു സംസ്ഥാനം ഉണ്ടാക്കാനുള്ള പരിപാടി, എന്തെല്ലാം വാദ കോലാഹലങ്ങൾ. അപ്പൊ ഇവിടെയൊക്കെ ആരും പ്രതികരിക്കാത്ത രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഏത് സമയത്തെ പോലെ അധിനിവേശ കാലഘട്ടത്തില് ഭാരതത്തിലേക്ക് കടന്നു വന്ന ഇസ്ലാമിക ഭീകരന്മാരും അതും ഭീകരന്മാരായിരുന്നു, അതേപോലെ ക്രൈസ്തവ തീവ്രവാദികളായിട്ടുള്ള ബ്രിട്ടീഷുകാരും അവരൊക്കെ തന്നെ ഇവിടേക്ക് വന്ന് ചെയ്തത് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തി അവന്റെ കുടുംബ സംവിധാനവും അവന്റെ സംസ്കാരവും അവന്റെ ആചാര അനുഷ്ഠാനങ്ങളെയും ഇല്ലാതെയാക്കി, അതിനെ താറുമാറാക്കി, എന്നിട്ട് പ്രതികരണ ശേഷിയില്ലാത്ത അഭിമാനം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ, ഭൂരിപക്ഷമാണെങ്കിൽ പോലും പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമാക്കി മാറ്റാൻ ഹൈന്ദവ സമാജത്തെ നിർബന്ധിതമാക്കി തീർത്തു. അതിൽ നിന്ന് ഇന്നും പൂർണമായും ഹൈന്ദവ സമാജം മാറിയിട്ടില്ല. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരന്റെ പിന്നാലെ പോകുന്നതും മുസ്ലിം ചെറുപ്പക്കാരുടെ കെണിയിലെ എല്ലാ തരത്തിലുള്ള ജിഹാദി ഓപ്പറേഷൻസിലും ഇതിനകത്തെ ഇരകളാവുന്നത് ഹിന്ദുക്കളാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും യുവാക്കന്മാരായാലും യുവതികളായാലും എല്ലാത്തിനകത്തും പോയി പെടുന്നതാരാണ്? ഹിന്ദുക്കളാണ്. അതിനുശേഷം അവർക്ക് രക്ഷയില്ല അവിടെ നിന്ന്. അവർക്ക് എവിടെ മോചനം കിട്ടും? ഇവിടുത്തെ ഒരു സാംസ്കാരിക നായകന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഏതെങ്കിലും ജനപ്രതിനിധികളോ ഈ പാവപ്പെട്ട ഹിന്ദുവിനെ പറ്റി പറയുവാൻ ആരുമില്ല. അവന്റെ ആചാരങ്ങൾ നമ്മളിതൊക്കെ നിസ്സാരമായിട്ട് കാണരുത്. കേരളത്തിൽ ആകമാനം കഴിഞ്ഞ ഒരു 50 വർഷമായിട്ട് ചരിത്രം പരിശോധിച്ചാൽ ഓരോ മഹാക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. തൃശൂർ പൂരത്തെ തകർക്കുന്നു, അവിടുത്തെ കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയാണ്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളെ കൊണ്ട് ഈ തൃശൂർ പൂരം നടത്താൻ കെൽപ്പില്ലാത്തവരാണ്, കഴിവില്ലാത്തവരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തെ ഏതിനൊക്കെ ഉപയോഗിക്കുന്നു? കോർപ്പറേഷനെ ഉപയോഗിക്കുന്നു, കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഉപയോഗിക്കുന്നു. ഇതിന്റെ പിന്നിലെല്ലാം തന്നെ ഇസ്ലാമിക തീവ്രവാദികളുടെ കരങ്ങളാണ്. നമുക്ക് പറയാമല്ലോ, ഒരുപക്ഷെ സിനിമ നായകനായിട്ടുള്ള നടനായിട്ടുള്ള മമ്മൂട്ടി അടക്കം അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലെ നിലപാടുകൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പുറത്തേക്ക് പ്രവഹിക്കാറുണ്ട്. ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു, ഗുരുവായൂരിനെ തകർക്കാൻ ശ്രമിക്കുന്നു. അവർക്കെല്ലാം തന്നെ സിനിമ ഹറാമാണ്, പക്ഷെ സിനിമയെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആസ്വദിക്കാം അതിന്റെ സമ്പത്ത്, സിനിമയെ അതിനുപയോഗിക്കാം. ക്ഷേത്രങ്ങളോട് ഹറാമാണ്, പക്ഷേ എന്താണ് നയ്യാരുപള്ളിയില് അയ്യപ്പന്മാർക്ക് സൗകര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ അയ്യപ്പന്മാരെ മുഴുവൻ മാടി വിളിച്ചിട്ട് അവരുടെ പണി. എന്തുകൊണ്ട് ഞങ്ങൾക്കിത് ഹറാമാണ്?
നയനാര് പള്ളിയിലേക്ക് ഒരു ഒറ്റ അയ്യപ്പന്മാരും വരുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. എന്ത് എരുമേലിയിലെ നയനാര് പള്ളിയിലെ ആളുകൾക്ക് എന്തുകൊണ്ടത് പറയുക? അവിടെ വാവരൊന്നുമില്ല, അവിടെയൊക്കെ പച്ചയായ തട്ടിപ്പാണ് നടത്തുന്നത്. എന്തുകൊണ്ട് വാവുരൻ എന്ന ശിവഭൂതത്തെ മതം മാറ്റിക്കൊണ്ട് വാവരാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനു തട്ടിപ്പ് നടത്തുന്നു? മാന്നാറിലെയും അതേപോലെ വായ്പൂരിലെയും കീഴ്വായ്പൂരിലെയും മുസ്ലിം കുടുംബങ്ങൾ അവിടെ പോയിട്ട് ഈ പണം തട്ടുന്നത്, പണം പിടുങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ ഇവർക്ക് ഇതെല്ലാം തന്നെ പ്രതികരിക്കാത്തതിന്റെ പേരിൽ, പ്രതികരിച്ചാൽ എന്താ സംഭവിക്കുന്ന? എന്താണ് പ്രതികരിക്കുന്ന സമയത്ത് ആ പ്രതികരിക്കുന്നവനെ ഒറ്റപ്പെടുത്തുന്നു സർക്കാര്. കോടതികൾ പോലും പല വിധി പ്രസ്താവ്യങ്ങളും കാണുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്? അതിന്റെ ഒരു സത്യാന്വേഷണം നടത്തുന്നില്ല. കിട്ടുന്ന വിവരങ്ങളെ മാത്രം ആധാരമാക്കിക്കൊണ്ട് പലതും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത നിലപാടുകളാണ് ഒരുപക്ഷെ കോടതികൾ പോലും സ്വീകരിക്കുന്നത്. പലപ്പോഴും ഹിന്ദുക്കൾക്ക് അനുഭവവേദ്യമാവുന്നത് എന്ന് അവിതർക്കിതമായി നമുക്ക് പറയുവാനായിട്ട് കഴിയും. അപ്പൊ ഈ ഒരു ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തെയും നമുക്ക് കാണേണ്ടത്. നാം ആലോചിക്കണം, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ് ഭീകരന്മാർ ഇതിന് തയ്യാറായത്. എല്ലാ പ്രശ്നങ്ങളും കാശ്മീരിൽ കെട്ടടങ്ങിക്കൊണ്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ മുഴുവനും ഇന്ന് കലാലയങ്ങളിൽ പോകുന്നു. അവിടെ സാധാരണ സ്വൈര ജീവിതം വന്നു. അവിടെ നിന്നും 90-91 കാലയളവിൽ ആട്ടി ഓടിക്കപ്പെട്ട കാശ്മീരി പണ്ഡിറ്റുകള് അമൃത്സറിലെയും ഡൽഹിയിലെയും തെരുവോരങ്ങളിൽ പിച്ച തെണ്ടിക്കഴിഞ്ഞവരിൽ നിന്ന് ആത്മാഭിമാനത്തോടെ തിരിച്ചു വരുന്നു. എല്ലാവരും വാസ്തവത്തിൽ സന്തോഷത്തോടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിവില്ലാതെ സന്തോഷത്തോടെ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾ ആലോചിച്ച് നോക്കണം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആയി ലോകാരാധ്യനായ നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം നിരപരാധികള് അവര് തീർത്ഥാടനം പോയി, വൈഷ്ണവദേവി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അവര് തീർത്ഥാടനം പോവുകയാണ്. പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന എന്താണ്? ഡ്രൈവർക്ക് നേരെ വെടിയുതിർക്കുന്നു, നിയന്ത്രണം വിട്ട വണ്ടി കൊക്കയിലേക്ക് മറിയുന്നു. അതിനുശേഷം റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ചുകൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം 10 പേര് തൽക്ഷണം മരിക്കുന്നതായ സാഹചര്യം. 41 ആളുകൾ ഇന്ന് മരണത്തോട് മല്ലിട്ട് അത്യാസന്ന നിലയിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇതിനെ അപലപിക്കാൻ നാം ആലോചിച്ച് നോക്കണം. ഒരു ട്രെയിനില് ഒരു മുസൽമാന് യാത്ര ചെയ്ത സമയത്ത് സീറ്റിനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിൽ ഒരു മുസൽമാൻ ട്രെയിനിൽ നിന്ന് വീണ് മരിക്കാനിടയായപ്പോ മുഖ്യമന്ത്രി പോയി 10 ലക്ഷവുമായിട്ടാണ് പോയത്. തന്റെ മരുമകനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി 10 ലക്ഷവുമായിട്ട് പോയി. ഇതിനെതിരെ ഒരു എന്താ പറയുന്നത്, ഒരു ശ്രദ്ധാഞ്ജലി അർപ്പിക്കുവാൻ ഈ കേരളത്തിന്റെ മണ്ണില് നാം ആലോചിച്ച് നോക്കണം. ഒരു രാഷ്ട്രീയക്കാരനെയും ഒരു MLA ഒരു MBA നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ പിഞ്ചു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ഹമാസ് തീവ്രവാദികള് വെടിയുതിർത്തു അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത സമയത്തേക്ക് എന്ത് ചെയ്തു? അല്ലെ, ഇസ്രയേല് തിരിച്ചടിച്ച സമയത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ആളുകളെ പിച്ചി ചീന്തിയതിനെ സംബന്ധിച്ച് ആരും പറയുന്നില്ല. അത് ഇസ്രായേലി ജനത സഹിച്ചുകൊള്ളണം. നമ്മുടെ ഭാരതത്തിന്റെ അവസ്ഥ തന്നെയാണ്. അത് അവരനുഭവിച്ചോണം. തിരിച്ചൊരക്ഷരം ഉരിയാണില്ല, അത് മനുഷ്യാവകാശ ലംഘനമാവും. അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളോടുള്ള ആ ജീവകാരുണ്യം തകർന്നു പോകുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ശുദ്ധമായ തട്ടിപ്പാണ്. ഇവറ്റകള് നിശ്ചയമായിട്ടും പരിപൂർണമായും എന്താ ചെയ്യുന്നത്? ഇവിടെ ഹിന്ദുത്വത്തെ ഇല്ലായ്മ ചെയ്യണം, ഈ രാജ്യത്തെ വീണ്ടും ശിഥിലീകരിക്കണം. ഇന്നും അവര് സ്വപ്നം കാണുന്നു 2047 ഭാരതത്തില് അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും. കേരളത്തിൽ ഇപ്പൊ തന്നെ ഒരു മുസ്ലിയാരുടെ ഒരു പ്രസംഗം കേൾക്കാനിടയായി, ഞങ്ങൾ 27% കവിഞ്ഞിരിക്കുന്നു, ഇവിടെ നായർ സമുദായം 12%, ഈഴവ സമൂഹം 19% മാത്രമേ ഉള്ളൂ, അവര് തമ്മിൽ ഒരിക്കലും വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല, പരസ്പരം കണ്ടാൽ കീരിയും പാമ്പുമാണ്. അതുകൊണ്ട് ഇത് തന്നെയല്ലേ MES ചെയർമാൻ നമ്മുടെ അസ്ത്രം ഗഫൂറും ഒരു കാലഘട്ടത്തിൽ പ്രചരിപ്പിച്ചത്? എങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനം ജനാധിപത്യത്തെയും അതേപോലെ തന്നെ എന്താ പറയുന്നത്, മതസൗഹാർദ്ദത്തെയും ഒക്കെ സർവധർമ്മ സമഭാവനയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടുത്തെ ഇടതു മുന്നണിയും അതേപോലെ തന്നെ വലതു മുന്നണിയും ഒരേപോലെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തവരെ താലോലിച്ചു വളർത്തുന്നത് കൊണ്ടാണ് ഇവിടെ ആരും തന്നെ ഇതിനെ അപലപിക്കാൻ
കാരണം എന്താണ്, മരണപ്പെട്ടത് ഹിന്ദു സഹോദരങ്ങളാണ്, ഹിന്ദുക്കളാണ്. ആ പിഞ്ചു കുഞ്ഞ് ഹിന്ദുവാണ്, അവര് തീർത്ഥാടനത്തിന് പോയവരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ ജീവൻ പൊലിഞ്ഞത്, അവരുടെ ആ തീവ്രവാദികൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന മനോഭാവമായിരുന്നു ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും അവകാശപ്പെടുന്നവരും നിഷ്പക്ഷമതികളെന്ന് അവകാശപ്പെടുന്നവരും രാഷ്ട്രീയ നേതൃത്വങ്ങളും ജനപ്രതിനിധികളും എല്ലാം തന്നെ ഈ ഒരു ഒരു ധാരണയല്ലേ ചെയ്യുന്നത്? ഇത് വാസ്തവത്തിൽ മനുഷ്യാവകാശ ലംഘനമല്ലേ? ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു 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 സംഭവമല്ലേ? ഇവിടെ ഹിന്ദു ഇനിയെങ്കിലും ഉണരേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം. അതിനുവേണ്ടിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ബഹുമാനപ്പെട്ട ഭാരതത്തിന്റെ രാഷ്ട്രപതിയോട് ഈ വിവരങ്ങളെല്ലാം തന്നെ വസ്തുതകൾ നിരത്തിക്കൊണ്ട് നാളെ രാവിലെ എല്ലാ കളക്ടർമാർക്കും രാഷ്ട്രപതിക്കുള്ള കത്ത് ഏൽപ്പിക്കും. കേരളത്തിന്റെ ഗവർണർ ഏറെ ബഹുമാന്യനായ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട്, അപ്പൊ അദ്ദേഹം ഡൽഹിയിലേക്ക് യാത്ര പോവുകയാണ്, ഒരാഴ്ച കഴിഞ്ഞ് തിരിഞ്ഞെത്തുള്ളൂ. അദ്ദേഹത്തിന് മെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വിവരങ്ങളും മുഴുവൻ തന്നെ കാണുകയാണ്. ലവ് ജിഹാദിൽ പെടുത്തി, കെണിയിൽപ്പെടുത്തി ഇവിടുത്തെ എന്താ പറയുന്നത്, അവരുടെ വംശ പരമ്പര വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ഒരു ഭാഗത്ത് എല്ലാത്തരം ലാൻഡ് ജിഹാദ്, ഇന്റലക്ച്വൽ ജിഹാദ്, ഫൈനാൻസ് ജിഹാദ്, എല്ലാ തലങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് അവരുടെ സംഘടിത ശക്തിയെ എല്ലാ മേഖലകളിലും പിടിച്ചടക്കാൻ അവർക്ക് കഴിയും. അതിനുവേണ്ടി സർക്കാരിന്റെ, അവർക്ക് ഇന്ന് ആകെ ഉള്ളത് കേന്ദ്രത്തിലെ ഒരു ഒരു സർക്കാർ, അതിനെ എങ്ങനെ അസ്ഥിരപ്പെടുത്താമെന്ന് കരുതി പിടിച്ച 5,000 കോടിയാണ് ഇവിടേക്ക് ഒഴുക്കിയതെന്നാണ് ഏകദേശമായ കണക്ക് വിശദീകരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ പലരെയും ആയുധമാക്കിയെന്നാണ്, അങ്ങാടിയിൽ പാട്ടാണ്, വിദേശത്ത് നിന്ന് വന്ന ഫണ്ട്, അത് പല രാഷ്ട്രീയ നേതൃത്വത്തിനും എത്തിപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഒറ്റ അജണ്ട ഉണ്ടായിരുന്നുള്ളൂ, സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തണം, മോദിയെ പരാജയപ്പെടുത്തണം, അതേപോലെ തന്നെ അണ്ണാമലൈ IPS അദ്ദേഹത്തെ പരാജയപ്പെടുത്തണം. അപ്പൊ ഈ നാടിനോട് അല്പമെങ്കിലും ഈ നാട്ടിൽ സ്വൈര ജീവിതം ആഗ്രഹിക്കുന്നുവോ, ഇതിനെ അനങ്ങാമ്പാറ നയം സ്വീകരിക്കുന്നവന്റെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നാളെ ഈ ഭീകരന്മാരെ അവർക്ക് നേരെ നിറയൊഴിക്കുകയില്ല എന്ന് ഒരു ശക്തിക്കും ഇപ്പോൾ പ്രവചിക്കാനാവില്ല. നാളെ വരാൻ പോകുന്ന ഒരു സാഹചര്യം അതാണ്. കേരളത്തിലെ അവസ്ഥ ഭീകരമാകുന്നത് പോലെ തന്നെ അവരുടെ വളക്കൂറുള്ള മണ്ണാണ് കാശ്മീര്. ആ കാശ്മീരിൽ ഇത്രയും സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടും ഭീകരന്മാർ വരാൻ തന്റെ ഇടം കാണിക്കുന്നുവെങ്കിൽ ദരിദ്ര രാജ്യങ്ങളിൽ, ദരിദ്ര രാജ്യമായ പാകിസ്ഥാന് എല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ലോക ഇസ്ലാമിക രാജ്യങ്ങളാണ്. 58 വരുന്ന ഇസ്ലാമിക രാജ്യങ്ങളാണ് ഈ ഇതിനെല്ലാം തന്നെ പിൻബലം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആസൂത്രിതമായ നടപടികൾ അവർ ചെയ്യുന്നത് എന്നാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.